കവിത ആദാമിൻ്റെ ശാപം. WB യേറ്റ്സിൻ്റെ മനോഹരമായ രചനയുടെ പരിഭാഷ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. വെയിലുതാണ ദിനാന്ത്യത്തിൽ നീയും അതിമനോഹരിയാം നിൻ സഖിയും അരികിൽ ഞാനും സകലം മറന്നു കവിത ചൊല്ലിയിരിക്കുന്ന നേരം ഗഗന കാവ്യങ്ങൾ ആചരിക്കുന്ന നിപുണതയെ കുറിച്ചായി ചർച്ച. ഒരു കവിത ശകലം കുറിക്കാൻ അധിക കാലം ശ്രമിക്കണം, പക്ഷേ അതൊരു മാത്രയിലുണ്ടായതെന്നേ കവിത വായനക്കാർക്കു തോന്നാവൂ. അതിനു സാധിച്ചതില്ലെങ്കിലെല്ലാ കഠിനയത്നവും പാഴ്വേല മാത്രം. അതിലുമെത്ര ലളിതം ഗൃഹങ്ങൾ കഴുകി വൃത്തിയാക്കിയിടുന്ന ജോലി. നിരവനായ ദരിദ്രനെ പോലെ കിടുകിടുക്കും തണുപ്പുകാലത്തും പൊരിവെയിലും കോരിച്ചൊരിയും മഴയിലും പാറ കീറുന്ന ജോലി. ഉചിത ശബ്ദങ്ങൾ ചേർത്തിണക്കുന്ന കവനവൃത്തിയാണേറ്റം പ്രയാസം. അതറിയാത്ത പുരോഹിതന്മാരും പലിശ കൊണ്ടു പിഴയ്ക്കുന്നവരും അറിവുകൂടിയോരധ്യാപകരും കവിമടിയനാണെന്നു ചിന്തിക്കും. അവരെ ലോകമെന്നല്ലീ വിളിപ്പൂ. അമരരാം രക്തസാക്ഷികളെല്ലാം മധുരഭാഷിണിയാകയാലെത്ര യുവജനങ്ങൾക്കു രാഗദാഹത്തിൻ ഹൃദയവേദന നൽകിയ തോഴി. ഇതുമൊഴിഞ്ഞു നീ മൗനം ഭജിക്കേ. കഠിന സാധന ഇല്ലാതെയാർക്കും കരഗതമല്ല സൗന്ദര്യപൂർത്തി. അറിയുമായതു പെണ്ണായി പിറന്നാൽ പഠനശാലയിൽ ചർച്ച ചെയ്യാതെ. അതു ശരിയാണു ശാപമേറ്റാദം സുരതല ഭ്രഷ്ടനായതിൻ ശേഷം സകല സൗന്ദര്യ സമ്പൂർണതയ്ക്കും കഠിനയത്നമല്ലാതില്ല മാർഗം. സുജനമര്യാദ ചേരുന്നതാണീ പ്രണയമെന്നു ചിലർ വിചാരിക്കും. തുടരെ സർവജ്ഞഭാവത്തിലോരോ കവനഖണ്ഡങ്ങളുദ്ധരിച്ചെന്നാൽ അതിനിടയിൽ നെടുവീർപ്പുമിട്ടാൽ സഫലമാം പ്രേമമെന്നും നിനക്കും. അലസമീവകലീലാവിലാസം വിഫലമാകും പ്രഹസനം മാത്രം. പ്രണയമേ നിന്റെ പേരുച്ചരിച്ച നിമിഷമേ വരും നിശബ്ദരായി. അതിവിദൂരത്തിലന്തിവെട്ടത്തിൻ കനൽ കെടുന്നതും നോക്കിയിരുന്നു. അമൃതതാരകങ്ങൾക്കു ചുറ്റും രാപ്പകലുകളായി വർഷങ്ങളായി അലയടിക്കുന്ന കാലാർണവത്തിൻ കഴുകലിൽ തേഞ്ഞുപോയ ശംഖം പോൽ ഹരിത നീലിമയാർന്നു വിറയ്ക്കും. ഗഗനകോടിയിൽ ചന്ദ്രൻ തെളിഞ്ഞു. പരമഗൂഢമായി നിന്നോടു ചൊല്ലാൻ ഒരു വിചാരമെന്നുള്ളിലുദിച്ചു. അനഘ സൗന്ദര്യ ദേവതയായൻ കനവിലെപ്പോഴും നീ വാണകാലം. അതിമഹത്തായ രീതിയിൽ ഞാൻ നിൻ പ്രണയ സൗഭകം നേടാൻ ശ്രമിച്ചു. അതിലൊരാനന്ദമുണ്ടായിരുന്നു. അതു കഴിഞ്ഞെത്ര കാലം കഴിഞ്ഞു. ഹൃദയമിന്നി ക്ഷയഗ്രസ്ത ചന്ദ്ര കലകണക്കെ പരിക്ഷീണമായി.